ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു പായസം ഉണ്ടാക്കിയാലോ? നുറുക്ക് ഗോതമ്പ് പായസം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന് 1 ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ചവ്വരി എടുത്തിട്ടുണ്ട്. പാല് ആവശ്യത്തിന് ഒരു 1.5 ലിറ്റർ വേണ്ടി വരും. കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ച്, പഞ്ചസാര കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കാഷ്യൂനട്ട്, കിസ്മിസ്, കുറച്ച് തേങ്ങാക്കൊത്ത്, 5-6 ഏലക്കായ്, പിന്നെ നെയ്യ്. ആദ്യം നമുക്ക് നന്നായി കഴുകി എടുക്കണം ഗോതമ്പ്. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ചേർത്ത് ഒരു അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടി വയ്ക്കാം. അതവിടെ അരമണിക്കൂർ ഇരിക്കട്ടെ. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ഒരു കുക്കറിലേക്ക് ആ വെള്ളം കളഞ്ഞിട്ട് ഗോതമ്പ് മാത്രം എടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ആ ഗ്ലാസ്സിന് തന്നെ 1 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിലടിക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നമുക്ക് കുക്കറൊന്ന് അടച്ച് ഗോതമ്പൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിലായി. ആവിയൊക്കെ പോയി ഞാൻ തുറന്നു നോക്കി. നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ ഈ പാലൊഴിച്ച് ഗോതമ്പ് വേവിക്കുമ്പം ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ആ ഗോതമ്പ് നമുക്ക് പായസം തയ്യാറാക്കുന്ന ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. അത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ പാലിൽ നിന്ന് 1 ഗ്ലാസ് മുമ്പേ എടുത്തു. ബാക്കി പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചേർക്കുന്ന വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ പായസവും തയ്യാറായി വരും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നത് കൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാമല്ലോ. അങ്ങനെ ഞാൻ 1/2 കപ്പ് തികച്ചെടുത്തിട്ടില്ല. അങ്ങനെ പഞ്ചസാരയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി ചവ്വരി കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ആ നേരം കൊണ്ട് ഞാൻ വേറൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് എടുക്കണം. അങ്ങനെ നമ്മുടെ നെയ്യ് ചൂടായി വന്നു. തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് അതൊരു ബ്രൗൺ നിറമാകുമ്പം അതങ്ങ് മാറ്റാം. ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് പായസവും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തേങ്ങാക്കൊത്ത് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ചേർത്തന്നേ ഉള്ളൂ. അങ്ങനെ തേങ്ങാക്കൊത്ത് റെഡിയായി. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് റൈസിൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ പായസവും കൂടെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് പെട്ടെന്ന് അങ്ങ് ആകും. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പെരുന്നാളിനൊക്കെ വെക്കാൻ പറ്റിയ പായസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്തും ഉണ്ടാക്കാം. പായസത്തിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഏകദേശം ആയി വരുന്നുണ്ട്. ഞാൻ ഏലക്കായും 1 സ്പൂൺ പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്ക ചേർത്ത് കൊടുത്തു. ഞാൻ 1 കപ്പ് പാലും കൂടി ചേർത്ത്
എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1 ലിറ്ററും 1 കപ്പും പാല് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഗോതമ്പ് പായസം റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.